മൂന്നാമത്തെ കാര്യം സദഖ ചെയ്യലാണ്. സദഖ ചെയ്യുന്ന ആളുകളുടെ കബറിടങ്ങൾ ഇതേപോലെ അല്ലാഹു വിശാലമാക്കി തരുമെന്ന്, പ്രകാശിപ്പിച്ചു തരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആദ്യം ചർച്ച ചെയ്തത് മഹാനായ ഹാറ്റിമുൽ അസ്മർ റളിയല്ലാഹു അൻഹു തന്റെ ഉസ്താദിനോട് പറയുന്ന രംഗമാണ്. 30 വർഷം നിങ്ങളുടെ സമീപത്ത് ഞാൻ പഠിച്ചിട്ട് 8 കാര്യങ്ങളാണ് എനിക്ക് മനസ്സിലായത്. 30 വർഷം നിങ്ങളുടെ വീട്ടിൽ വെച്ച് ഞാൻ പഠിച്ചിട്ട് 8 കാര്യങ്ങളാണ് എനിക്ക് മനസ്സിലായത്. അതിലൊന്ന്, ഞാൻ ഒരുപാട് മനുഷ്യന്മാരെ, ഒരുപാട് സൃഷ്ടികളെ കാണാനിടയായി. എല്ലാവർക്കും ഓരോ ചങ്ങാതിമാരുണ്ട്. ചങ്ങാതിമാരില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ആണുങ്ങളും പെണ്ണുങ്ങളും സുഹൃത്തില്ലാത്ത, സ്നേഹിതന്മാരില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ആരുണ്ടാവില്ല. നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബം, നമ്മുടെ ചങ്ങാതിമാർ, ഫാമിലി, ഫ്രണ്ട്സ്, നാട്ടുകാര്, ഇവിടെ പഠിച്ചവര്, ഇവിടെ പഠിപ്പിക്കുന്നവര്, ബിസിനസ് പാർട്ട്നേഴ്സ്, ഇങ്ങനെ നമ്മൾ സ്നേഹിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് നമ്മൾക്കുണ്ടാവും, ഫാമിലിയിലും പുറത്തും. ഇവരൊക്കെ നമ്മുടെ മരണം വരെ ഇതിൽ ചില ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാകും. അവ മരിച്ചു എന്ന് പറഞ്ഞപ്പോ, യാ അല്ലാഹ്, ഇയാൾ മരിച്ചു പോയോ, അടച്ചോ, ഇത്ര നല്ല മനുഷ്യനായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് ദുആ ചെയ്ത് അവർ തിരിച്ചു പോകും. എന്നാൽ ചില ആളുകൾ, ഇയാൾ കൂടെ നമ്മൾ ജീവിച്ചല്ലേ കബർ വരെങ്കിലും കൂടെ പോവാൻ, അങ്ങനെ കബർ വരെ ഇയാളുടെ കൂടെ ചെന്ന് കബറിലും കിടക്കണം എന്ന് ആഗ്രഹമുണ്ട്, കിടന്ന നാട്ടുകാരെ നടിയിട്ടു അല്ലെ. അങ്ങനെ ഉണ്ടാവില്ല ചില ആളുകൾക്ക്, പാവല്ലേ, അത്രയും എന്റെ അടുത്ത സുഹൃത്താണ്, കബറിൽ ഒറ്റയ്ക്കല്ലേ, ഒന്ന് കൂടെ പോയിട്ട് കിടക്കാന്ന് വിചാരിച്ചാല് നാട്ടുകാർ ഓടിച്ചോടും. അപ്പൊ കഴിയില്ല, താല്പര്യം ഉണ്ടെങ്കിലും കഴിയില്ല. ഇതാണ് നമ്മുടെ ദുനിയാവിലെ സുഹൃത്തുക്കൾ. പക്ഷെ നമ്മൾ ഉണ്ടാക്കേണ്ടത്, നമ്മളെല്ലാവരും ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സമയം വരാനുണ്ട്, അവിടത്തേക്ക് ഉപകരിക്കുന്ന ചങ്ങാതിമാരെയാണ് നമ്മൾ സംഘടിപ്പിക്കേണ്ടത്. മഹാനായ ഹാസിമുൽ അസ്മർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ആലോചിച്ചു, എന്റെ കബർ വരെ വരുന്ന ചങ്ങാതിമാരുണ്ടായിട്ട് എനിക്ക് എന്തുപകാരമാണ്, അതുകൊണ്ട് എന്റെ കബറിടത്തിൽ ഉപകരിക്കുന്ന ചങ്ങാതിമാരാണ് എനിക്ക് വേണ്ടത്. ഞാൻ ഉടനെ തന്നെ പിന്നെ അന്ന് മുതൽ സ്വാലിഹായ പ്രവർത്തനങ്ങളെ എന്റെ ചങ്ങാതിമാരാക്കാൻ തുടങ്ങി. അതെന്റെ ചങ്ങാതിമാരാ? തഹജ്ജുദ് നിസ്കാരം, ഖുർആന്, സദഖ, സുബ്ഹി നിസ്കാരം, ദിക്ർ, സ്വലാത്ത്, ഇസ്തിഗ്ഫാർ, ഇതൊക്കെയാണ് എന്റെ ചങ്ങാതിമാർ. നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുക ചങ്ങാതിമാരുടെ കൂടെയാണ് അല്ലെ. കറങ്ങാൻ പോകുമ്പോ, വീട്ടിലേക്ക് പോകുമ്പോ, നാട്ടിലേക്ക് പോകുമ്പോ, അങ്ങാടിയിലേക്ക് പോകുമ്പോ ഒക്കെ ചങ്ങാതിമാരെ വിളിക്കും. കൂടുതൽ സമയം ചങ്ങാതിമാരുടെ കൂടെ. അപ്പൊ നമ്മുടെ സൽപ്രവർത്തനങ്ങളാണ് നമ്മുടെ ചങ്ങാതിയെങ്കിൽ കൂടുതൽ സമയം ഖുർആനിന്റെ കൂടെ, കൂടുതൽ സമയം നിസ്കരിക്കാൻ, കൂടുതൽ സമയം ഇസ്തിഗ്ഫാറിന്, കൂടുതൽ സമയം സലാത്തിന്, ഇതിനു വേണ്ടി നമ്മൾ ചെലവഴിക്കും. എന്നാൽ ഇവരോ, നമ്മൾക്ക് കബർ കഴിഞ്ഞ് ഭാര്യയും മക്കളും വേദനയോടെ തിരിച്ചു വരുമ്പോഴും ഇവർ നമ്മുടെ കബറിടത്തിലുണ്ടാവും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇവർ എന്നെ ഒരിക്കലും ഒഴിവാക്കൂല എന്നെനിക്കറിയാം. അതുകൊണ്ട് സ്വാലിഹായ പ്രവർത്തനങ്ങളെയാണ് ഞാൻ എന്റെ ചങ്ങാതിമാരായി തെരഞ്ഞെടുത്തത് എന്ന് മഹാനായ ഹാസിമുൽ അസ്മർ റളിയല്ലാഹു അൻഹു. ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്, നിങ്ങൾ ഉദ്ഘാടനം ചെയ്തോളൂ, നിങ്ങൾ ഉദ്ഘാടനം, നിങ്ങൾ നല്ല കൈയായിരുന്നു. ഇൻഷാ അല്ലാഹ്, ഓക്കെ. അപ്പോ വക്കറ്റ് വരുന്നുണ്ട്, നല്ലൊരു സംഖ്യ ഇട്ട് കൊടുക്കുന്നുണ്ട്. 100, 200, 300, 500 ഇത്ര 100 കുറയാതെ ഇട്ടുണ്ട്. എങ്കിലും ഇതിന് ഒരു കാര്യമുള്ളൂ, നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ 10 രൂപ കൊടുത്തിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് തന്നെ അറിയൂലേ. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. 100 ആള് 10 രൂപ ഇട്ടാൽ എത്ര പൈസ ആവും? 100 ആള് 10 രൂപ ഇട്ടാല് 1000 രൂപ. ആ 100 അട്ടി ഇത്ര ഉണ്ടാവൂലേ? 1000 × 10 രൂപ ഇവിടെ ഇല്ലേ? നിങ്ങളിവിടെ ഇല്ലേ? 10 രൂപ ഇങ്ങനെ അട്ടി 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 വെച്ചാൽ ഇത്ര ഉണ്ടാവും. അങ്ങനെ എണ്ണൊക്കെ കാണുമ്പോ മാഷാ ഇത്ര പൈസ ഉസ്താദ് നിങ്ങളുടെ കയ്യില്, എണ്ണൊക്കെ ഭാഗം 1000 രൂപ ഉണ്ടാവുള്ളൂ. അതിനൊരു 100 രൂപ ഇട്ടാല് അത്ര അട്ടി ഒന്നും ഉണ്ടാവില്ല. 10 നോട്ടാകുമ്പോ തന്നെ എന്തായി? 1000. 10 നോട്ടാകുമ്പോ 1000 എണ്ണാനും പണിയില്ല. 5, 10 തൊട്ട് ഇങ്ങനെ ആക്കുമ്പോ പൈസ 1000. മറ്റത് ഇത്ര തൊട്ടാക്കണം, 1000 തൊട്ടാക്കണം, 100 തൊട്ടാക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യാ? 10, അത് ആ ഒരു ചിന്ത തന്നെ മാറ്റണം നമ്മള്. ബക്കറ്റ് മിനിമം ഒരു 100 ആക്ക്, മുകളിൽ 500, 1000 എത്രയും കൊടുക്കും. പെണ്ണുങ്ങളൊക്കെ എന്തായാലും വേദന വരുമ്പോ നിങ്ങൾ കപ്പാട്ടൊന്നും നിങ്ങളെ ഷെൽഫൊന്നും അൽമാരനൊക്കെ തേടി പിടിച്ച് 10 രൂപ കയ്യിൽ പിടിക്കണ്ട. 100 രൂപ തേടാതെ തന്നെ കിട്ടും നിങ്ങൾക്ക്. ആ 100 രൂപ എടുത്തിട്ട് ഹാൻഡ് ബാഗിലിടാ, നിങ്ങളെ പേഴ്സിലിടാ, ബക്കറ്റ് വരുമ്പോ യാ അല്ലാഹ് മാ അസ്സലാമു ബിസ്മില്ലാഹ്. ഇപ്പൊ എന്താ നഷ്ടം? അതവിടെ ബാക്കിയാവും, അതവിടെ ബാക്കിയാവും. ബാക്കിയുള്ളതൊക്കെ അതിന് തിന്നു തീർക്കും.
ഒന്നാമത്തെ കാര്യം ഇതൊക്കെയാണ്. രണ്ടാമത്തെ കാര്യം, മഹാനായ ഹാത്മുലസം റളിയല്ലാഹു അൻഹു തന്റെ ഉസ്താദിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ രണ്ടാമതായി നിങ്ങളിൽ നിന്ന് പഠിച്ചത്, ഇന്നീ റഅയ്തുൽ ഖൽഖ യഖ്തദൂന അഹ്വാഅഹും, ജനങ്ങളെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നത് കാണാനിടയായി. അവരുടെ മനസ്സെന്താണോ പറയുന്നത് അതേപോലെ ജീവിക്കാം. ഗാനമേള സംഘടിപ്പിക്കണമെന്ന് തോന്നിയാ അത് സംഘടിപ്പിക്കുക, ഗാനമേള കാണാൻ പോകണമെന്ന് തോന്നിയാ അത് കാണുക, സിനിമ കാണണമെന്ന് തോന്നിയാ അത് കാണുക, പിന്നെ സീരിയൽ കാണണമെന്ന് തോന്നിയാ അത് കാണുക, അങ്ങനെ എന്താ മനസ്സ് പറയുന്നത് അത് ചെയ്യുക. അവരുടെ ഇച്ഛകൾക്കനുസരിച്ച് അവരുടെ മനസ്സ് പറയുന്നത് പോലെ ജീവിക്കുന്ന കുറച്ച് ആളുകളെ എനിക്ക് കാണാനിടയായി. فَتَأَمَّلْتُ قَوْلَهُ تَعَالَى അപ്പോഴാണ് ഞാൻ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ആയത്തുകൾ ആയത്ത് ചിന്തിച്ചത്. എന്താണ് ആയത്ത്? وَأَمَّا مَنْ خَافَ مَقَامَ رَبِّهِ وَنَهَى النَّفْسَ عَنِ الْهَوَى فَإِنَّ الْجَنَّةَ هِيَ الْمَأْوَى وَأَمَّا مَنْ خَافَ مَقَامَ رَبِّهِ آدَارَ اللَّهُمَنَ تُوْرِجِ اللَّهُمَنَ بَيَنِّتَ وَنَهَى النَّفْسَ عَنِ الْهَوَى شَرِيرًا فَرَيُنَّدُ مَنَسُّ فَرَيُنَّدُ نِغِبِرِيدَ مَاِي آرَانُ وَبَرْتِكُنَّدُ فَإِنَّ الْجَنَّةَ هِيَ الْمَأْوَى അള്ളാഹു അവർക്ക് വേണ്ടിയിട്ടാണ് സ്വർഗം സ്വർഗം ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തിനെ കുറിച്ച് ഞാൻ ആലോചിക്കാൻ തുടങ്ങി. ശരീരം പറയുന്നത് കേൾക്കാതെ, മനസ്സ് പറയുന്നത് കേൾക്കാതെ, അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹു പറഞ്ഞത് കേൾക്കാൻ തയ്യാറാകുന്നവർക്കാണ് അള്ളാഹു സ്വർഗം ഒരുക്കി വെച്ചിട്ടുള്ളത്. അല്ലാതെ സ്വന്തം ശരീരം പറയുന്നതിനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്കല്ല. അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ബുദ്ധിമാൻ എന്ന് പറയുന്നത് അൽ ഖയ്യിസു മൻ ദാന നഫ്സഹു വ അമില ലിമാ ബഅദൽ മൗത്ത്, സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കുന്നവനാണ് ബുദ്ധിമാൻ. ശരീരം പറയുന്നത് കേൾക്കാതെ, മനസ്സ് പറയുന്നത് കേൾക്കാതെ അതിന് വിപരീതമായി പ്രവർത്തിച്ച് മരണശേഷമുള്ള കബറിലേക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് ബുദ്ധിമാനെന്ന് അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി SSLC യിലോ പ്ലസ് ടുവിലോ ഡിഗ്രിയിലോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും മേഖലകളിൽ എക്സാമിൽ ഒന്നാം റാങ്ക് വാങ്ങിക്കുന്നവനല്ല ബുദ്ധിമാൻ. ബുദ്ധിമാൻ എന്ന് പറയുന്നത് കബറിടത്തെ വിശാലമാക്കുന്നവനാണ്, കബറിടത്തെ പ്രകാശ ിക്കുന്നവനാണ്, കബറിടത്തെ സ്വർണീയ കവാടങ്ങൾ കൊണ്ട് തുറക്കപ്പെടാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നവനാണ് ബുദ്ധിമാൻ. ആ ബുദ്ധിമാനാരാ? ശരീരത്തെ നിയന്ത്രിച്ച് അള്ളാഹു പറയുന്നത് കേൾക്കുന്നവൻ ബുദ്ധിമാൻ. അപ്പൊ എനിക്ക് മനസ്സിലായി, ജനങ്ങളൊക്കെ അവനിഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നവരാണ്, പക്ഷെ അള്ളാഹു പറഞ്ഞത് അള്ളാഹു പറയുന്നത് കേൾക്കാനാണ്. അന്ന് മുതൽ ഞാൻ മനസ്സിലാക്കി ഖുർആൻ പറയുന്നത് സത്യമാണ്. ഞാൻ എന്റെ ശരീരത്തിനെതിരെ പോരാടാൻ തുടങ്ങി. അള്ളാഹു പറഞ്ഞല്ലോ, ഹബീബ് പറഞ്ഞല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു യുദ്ധം കഴിഞ്ഞു പോകുമ്പോഴല്ലേ പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, നിങ്ങളിതാ ചെറിയ യുദ്ധത്തിൽ നിന്നാണ് നിങ്ങളിപ്പോൾ വന്നത്, ഇനി വലിയൊരു യുദ്ധത്തിലേക്ക് നിങ്ങൾ പോവുകയാണ്. ശക്തമായ ചൂട് സഹിച്ച്, അസഹനീയമായ വേദനയൊക്കെ സഹിച്ച് ധീരമായി യുദ്ധം ചെയ്തിട്ട് നാട്ടിലേക്ക് മടങ്ങിപ്പോയി, അതും ചൂടൊക്കെ കൊണ്ട് കൈയും കാലും രക്തങ്ങളൊക്കെ വാർന്നൊലിക്കുന്ന സഹാബാക്കളോട് നിമിത്തങ്ങൾ പറയാം, നിങ്ങൾ ചെറിയ യുദ്ധം കഴിഞ്ഞിട്ടാ വന്നത്, ഇനി വലിയൊരു യുദ്ധത്തിലേക്ക് പോവാണ്. സഹാബാക്കളൊക്കെ ചോദിച്ചു, സുബ്ഹാനല്ലാഹ്, ഇതിനേക്കാളും വലിയൊരു യുദ്ധമോ? ഇനിയും ഇതിനേക്കാളും വലിയൊരു യുദ്ധമോ നിമിത്തങ്ങളെ? അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, യുദ്ധം എന്ന് പറഞ്ഞത് ജിഹാദുൻ നഫ്സി, രണാങ്കണത്തിൽ ചെന്ന് ധീരമായി പോരാടി നിങ്ങളുടെ വാളുകൊണ്ട് പരിചയ കൊണ്ട് വെട്ടുന്നതല്ല യുദ്ധം. യുദ്ധം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സ് പറയുന്നതിന് വിപരീതമായി പ്രവർത്തിക്കലാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം ആരാരും കാണാതെ ഏകനായി ഒരു മുറിയിൽ വ്യഭിചരിക്കാൻ അവസരമുണ്ടായി. പെണ്ണ് ഇങ്ങോട്ട് വന്നിട്ട്, ഒരു രാജ്ഞി ഇങ്ങോട്ട് വന്നിട്ട് വ്യഭിചാരത്തിന് വേണ്ടി ആവശ്യപ്പെട്ടപ്പോ എല്ലാ സൗകര്യങ്ങളും എല്ലാ അവസരങ്ങളും ഉണ്ടായി. ആ സമയത്ത് മനസ്സ് പറയാണ് വ്യഭിചരിക്കണമെന്ന്, അള്ളാഹു പറഞ്ഞു വ്യഭിചരിക്കാൻ പാടില്ല, ഹറാമാണെന്ന്. ഇതേപോലെ തെറ്റ് ചെയ്യാൻ അവസരങ്ങൾ ഉണ്ടാകുമ്പോ ആ
ആരും കാണൂല, ആരും അറിയൂല എന്നുറപ്പ് തന്നെയാണ്. ഒന്ന് വ്യഭിചരിച്ചാലും, ഒന്ന് കഞ്ചാവടിച്ചാലും, കള്ളുകുടിച്ചാലും, പ്രേമിച്ചാലും, പ്രണയിച്ചാലും, ചാറ്റ് ചെയ്താലും, സംസാരിച്ചാലും ആരും കാണൂല, ആരും അറിയൂല എന്നുറപ്പാണ്. എന്നാൽ ആ സമയത്ത് വരെ അല്ലാഹു കാണുന്നുണ്ടല്ലോ, അല്ലാഹു ചെയ്യല്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് അല്ലാഹുവിന് വേണ്ടി സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കുന്നവൻ അവന് ബുദ്ധിമാനാണ് എന്ന് മാത്രമല്ല, അവന് വേണ്ടിയാണ് അല്ലാഹു സ്വർഗീയ ലോകം ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോ, ഇന്ന് മുതൽ ഞാൻ എന്റെ ശരീരത്തിന്റെ നേരെ വിപരീതമായിട്ടേ ഞാൻ പ്രവർത്തിക്കുള്ളൂ, അല്ലാഹു പറഞ്ഞതേ ഞാൻ ഇനി ചെയ്യുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചു എന്ന് മഹാനായ ഹാത്തിമുള്ള സമ്മറിയല്ലാഹു ഹസനുൽ ബസ്രി റളിയല്ലാഹു എന്ന് പറയുന്നുണ്ട്. ബഗ്ദാദിൽ കണ്ടൊരു സംഭവം, ബഗ്ദാദിൽ സ്വർണങ്ങളൊക്കെ ഉരുക്കുന്ന കൊല്ലന്മാരില്ലേ, സ്വർണങ്ങൾ ഉരുക്കുന്ന കൊല്ലന്മാര്, അവര് തീയില ഉരുക്കുക, അവരുടെ കളിയൊക്കെ തീയിലാണ്. ഇപ്പൊ തീയിലവര് ചുറ്റുകകൾ കൊണ്ട് വെട്ടും, അതിനെ ശരിയാക്കും, എന്തൊക്കെ ചെയ്യും. ഒരു കൊല്ലൻ തീയിലൊക്കെ ഇങ്ങനെ കൈയിടുന്നുണ്ട്, ഉരുക്കിയ ചുട്ടുകൊള്ളുന്ന പഴുത്ത ഇരുമ്പിനെയൊക്കെ കൈ കൊണ്ടിങ്ങനെ കഷ്ണിക്കുന്നുണ്ട്. അത്ഭുതപ്പെട്ടു പോയി, എങ്ങനെയാൾക്കിത് സാധിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇയാൾക്കിത് സാധിക്കുന്നത്. ഹസനുൽ ബസ്രി തങ്ങൾ അദ്ദേഹത്തെ വീക്ഷിച്ചു എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് എങ്ങനെ ഈ തീയിലൊക്കെ കൈയിട്ട് ചുട്ടുപഴുത്ത ഇരുമ്പുകളൊക്കെ കൈകൊണ്ട് കഷ്ണിക്കാൻ നിങ്ങൾക്ക് എങ്ങനെയായി കഴിയുന്നത്. അപ്പോ ആ വ്യക്തി മഹാനായ ഹസനുൽ ബസ്രി തങ്ങളോട് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ വലിയൊരു ക്ഷാമമുണ്ടായി, ഭക്ഷണക്ഷാമമുണ്ടായി, എല്ലാവരും പെട്ടുണ്ടില്ല. ഞാനാണെങ്കിൽ വളരെ നേരത്തെ തന്നെ ഇഷ്ടംപോലെ ധാന്യമണികളും സമ്പത്തും സൂക്ഷിച്ചു വെച്ചിരുന്നു, എന്റെ കയ്യിൽ ഇഷ്ടംപോലെ ക്യാഷ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പെണ്ണ് എന്റെ സമീപത്തേക്ക് കടന്നു വന്നിട്ട് എന്റെ മൂന്ന് മക്കൾ പട്ടിണി കിടന്ന് കരയുകയാണ് എന്നോട് പറഞ്ഞു, നല്ലതും തരണം, നിങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ ക്യാഷ് ഉണ്ടല്ലോ, നിങ്ങൾ തരണം, നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോ ആ പെണ്ണിന്റെ സൗന്ദര്യം കണ്ട് പെണ്ണിനോട് എനിക്ക് താല്പര്യമുണ്ടായി. ഞാൻ തരാം, പക്ഷെ ഞാൻ പറഞ്ഞത് കേൾക്കാൻ നിങ്ങൾ തയ്യാറാവണം, എന്റെ ആവശ്യങ്ങൾ വോട്ടിത്തരാൻ നിങ്ങൾ തയ്യാറാവണമെന്ന് പറഞ്ഞപ്പോ പെണ്ണ് ദേഷ്യപ്പെട്ടവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിറ്റേ ദിവസവും ആ പെണ്ണ് വന്നോ, ക്ഷാമമാണ്, എവിടെയും ഭക്ഷണം കിട്ടാനില്ല, പട്ടിണിയാണ്, വീട്ടിൽ മക്കളൊക്കെ കരയാൻ തുടങ്ങി. കരഞ്ഞു കരഞ്ഞപ്പോൾ ഗത്യന്തരമില്ലാതെ വീണ്ടും ഈ കൊല്ലനെ സമീപിച്ചു, നിങ്ങൾ വല്ലതും ഭക്ഷണം കഴിക്കാൻ തരണം. ഞാൻ ഇന്നലെ പറഞ്ഞില്ലയോ എന്റെ ആവശ്യങ്ങൾ വീട്ടിത്തരാൻ തയ്യാറായാൽ ഞാൻ തരാമെന്ന്. പെണ്ണ് വീണ്ടും ദേഷ്യപ്പെട്ട് അള്ളാഹുവിനെ പേടിക്കണേ ചെറുപ്പക്കാരാ സഹോദര എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിച്ചെന്നു. മൂന്നാമത്തെ ദിവസവും ആ പെണ്ണ് ഭക്ഷണം തേടി, അന്നം തേടി, കരഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കളുടെ വിശപ്പിനെ ഓർത്തുകൊണ്ട് മൂന്നാമത്തെ ദിവസവും വളരെ വേദനയോടെ വീട്ടിലെ രംഗങ്ങളെല്ലാം വളരെ വ്യക്തമായി കൊല്ലനോട് പറഞ്ഞ് സഹായിക്കാൻ അഭ്യർത്ഥിച്ചപ്പോ അയാള് പറഞ്ഞു, എന്റെ ആവശ്യങ്ങൾ വീട്ടിത്തരാതെ ഞാൻ തരൂല എന്ന് പെണ്ണൊരുപാട് നിർബന്ധിച്ചു. അവസാനം ഗത്യന്തരമില്ലാതെ പെണ്ണിനെ വഴങ്ങിക്കൊടുക്കേണ്ടി വരികയാണ്. പെണ്ണ് പറഞ്ഞു, എന്നാൽ ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനൊരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ടില്ല, എന്റെ മക്കൾക്ക് വേണ്ടി ഞാനിത് ചെയ്യാൻ നിർബന്ധിതനാവുകയാണ്, പക്ഷേ ഞാനൊരു ഡിമാൻഡ് നൽകുന്നുണ്ട്, ആരാരും കാണാൻ പാടില്ല, ആരും അറിയാൻ പാടില്ല, വളരെ രഹസ്യമായിട്ട് നിങ്ങൾക്ക് ആരും ശ്രദ്ധിക്കാതെ ആരും കാണാതെ ഇങ്ങനെ ഒരു പ്രവർത്തനം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ സമ്മതിച്ചോളാം. സമ്മതിച്ചു. അങ്ങനെ പെണ്ണിനെ കൊണ്ടുപോയി, വളരെ സുരക്ഷിതമായി ആരും ശ്രദ്ധിക്കപ്പെടാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി. വ്യഭിചാരത്തിന് വേണ്ടിയാണ് തയ്യാറായപ്പോൾ പെണ്ണ് ചോദിച്ചു, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലയോ ആരാരും കാണാത്തൊരു സ്ഥലത്ത് നിങ്ങൾ എന്നെ കൊണ്ടുപോകണമെന്ന്. ആരും കാണുന്നില്ലല്ലോ, ഞാൻ അങ്ങനൊരു സ്ഥലം തന്നെയാണ് തെരഞ്ഞെടുത്തത്. അല്ല, അല്ലാഹു കാണുന്നില്ലയോ. അഞ്ചു പേര് ഞങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അഞ്ചു പേര് ഞങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞ ഡിമാൻഡ് ഒരാളും കാണാൻ പാടില്ലെന്ന്. അഞ്ചു പേര് ഞങ്ങളിങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് അല്ലാഹു, രണ്ട് നിങ്ങളുടെ നന്മയും തിന്മയും എഴുതി വെക്കാൻ നിയോഗിച്ച മലക്കുകൾ, റഖീബും മഅതീദും, മൂന്ന് പേരായി.
പിന്നെയോ എന്റെ രണ്ട് ഷോൾഡറിൽ നന്മയും തിന്മയും എഴുതി വെക്കാൻ അല്ലാഹു നിയോഗിച്ച എന്റെ രണ്ട് മലക്കുകൾ നിരീക്ഷിക്കുന്നുണ്ട്. അഞ്ചു പേര് ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് ഇവിടെ വഴങ്ങിത്തരാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ചെറുപ്പക്കാരാ അള്ളാഹുവിനെ കൂടിക്കണേ എന്ന് പറഞ്ഞപ്പോ ഈ കൊല്ലൻ ഉടനെ തന്നെ ആ ഒരു വ്യഭിചാരത്തിൽ നിന്ന് മാറി ആലോചിക്കുകയാണ്. ഇത്രയും പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് ഭക്ഷണമില്ലാതെ മക്കളൊക്കെ പട്ടിണി കിടക്കുന്ന സമയത്ത് ഈ ഒരു പെണ്ണ് അള്ളാഹുവിനെ പേടിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു ഒരുപാട് ഞാമത്ത് നൽകി. ഞാൻ എത്രത്തോളം അള്ളാഹുവിനെ പേടിക്കണം, എത്ര പേടിച്ചാൽ മതിയോ, ഞാൻ എത്രത്തോളം അള്ളാഹുവിനെ പേടിക്കണമെന്ന് ആലോചിച്ച് ഈ വ്യഭിചാരത്തിൽ നിന്ന് മാറി നിന്നപ്പോ ആ പെണ്ണ് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ അള്ളാഹുവേ, ഇയാളെ നീ ദുനിയാവിലെയോ നരകത്തിലെയോ തീ കൊണ്ട് കരിക്കല്ലേ അല്ലാ, ദുനിയാവിലെയോ നരകത്തിലെയോ തീ കൊണ്ട് ഇയാളെ നീ വേദനിപ്പിക്കല്ലേ റബ്ബേ എന്ന് പെണ്ണ് ദുആ ചെയ്യുകയും ഇദ്ദേഹം ആമീൻ എന്ന് പറഞ്ഞ് പെണ്ണിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അന്ന് മുതൽ തീയിലേക്ക് കൈയിട്ടാൽ എന്റെ കൈകൾക്ക് വേദന അനുഭവിക്കാറില്ല. അന്ന് മുതൽ ചുട്ടുപഴുത്ത ഇരുമ്പുകളെ കഷ്ടിച്ചാൽ എനിക്ക് വേദന അനുഭവിക്കാറില്ല. ചില ആളുകൾ തെറ്റ് ചെയ്യാൻ അവസരമുണ്ടാകുമ്പോ ഒരു ഭാഗം ശ്രദ്ധിക്കാതെ, ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ, ആഹ്റത്തെക്കുറിച്ച് ചിന്തിക്കാതെ, യാതൊരു പേടിയുമില്ലാതെ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കാതെയാണ് തെറ്റ് ചെയ്യുന്നത്. പക്ഷെ അള്ളാഹു കാണുന്നുണ്ട്, റഖീബും അതീദും കാണുന്നുണ്ട് എന്നുള്ള ചിന്ത നമ്മൾക്കുണ്ടായി സ്വന്തം ശരീരത്തെ തെറ്റിൽ നിന്ന് നിയന്ത്രിച്ച് അള്ളാഹുവിന് വേണ്ടി പേടിച്ചു നിന്നാൽ ഫഇന്നൽ ജന്നത ഹിയൽ മഅവ, അല്ലാഹു തആല നമ്മൾക്ക് വേണ്ടി മനോഹരമായ സ്വർഗം ഒരുക്കിത്തരുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അന്ന് മുതൽ ഞാൻ എന്റെ ശരീരത്തിന്റെ താല്പര്യങ്ങൾക്ക് ഓപ്പോസിറ്റ് അല്ലാഹു പറഞ്ഞത് കേൾക്കാനും അനുസരിക്കാനും ഞാൻ തയ്യാറായി. രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം.